സ്ട്രൈറ്റ് അതിൻ്റെ ഉത്തരത്തിൻ്റെ ആദ്യത്തെ വരി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ആയിരിക്കും. അതായത് നമുക്ക് ചുറ്റും നടക്കുന്ന എന്ത് കാര്യങ്ങളും, പ്രത്യേകിച്ച് സ്പോർട്സ്, അത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല ലോകത്തെല്ലായിടത്തും. ഇപ്പോൾ ഇവിടെ രാജീവ് പി എസ് ജിയുടെ കാര്യവും മെസ്സിയുടെ കാര്യവും ഫാബ്രിസിയോ റൊമാനോയുടെ കാര്യവും സൗദി അറേബ്യയുടെ കാര്യമൊക്കെ പറഞ്ഞു. എവ്രിവെർ ഇൻ ദ വേൾഡ് സ്പോർട്സിന് ചുറ്റും കൃത്യമായ ഒരു വിപണി രൂപപ്പെട്ട് കഴിഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോൾ ദോസ് ആർ ഓർഗനൈസിങ് ദാറ്റ്, നമ്മൾ ഓർഗനൈസ് ചെയ്യുന്ന പ്രസ്ഥാനം, മേ ബി ഇറ്റ് ഇസ് വോളിബോൾ അല്ലെങ്കിൽ ഫുട്ബോൾ ആയിരിക്കും ക്രിക്കറ്റ് ആയിരിക്കും, കൃത്യമായ ഒരു വിപണിയാണ് നമ്മൾ ആദ്യം ആ ഒരു ഫ്രെയിമിലാണ് ഇതിൻ്റെ അകത്തേക്കാണ് ഈ സാധനത്തെ എടുത്ത് വെക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പോൾ വിപണി സ്ട്രോങ് ആയിരിക്കണം. വിപണി എന്ന് വെച്ചാൽ മാർക്കറ്റ്. ഐ എസ് എൽ ഇസ് എ പ്രോഡക്റ്റ്, ഐ പി എൽ ഇസ് എ പ്രോഡക്റ്റ്. അപ്പം ആ അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നതാണ് നിങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിലേക്ക് എന്നെ എൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നത്. അതിൻ്റെ ഘടകങ്ങളാണ് ഈ സാധനങ്ങൾ മുഴുവൻ. ഇതാണ് ആദ്യം. അപ്പം വിപണിക്ക് ആവശ്യമുള്ളത് എന്താ? ഇതിൻ്റെ താല്പര്യം, ഇതിൻ്റെ ഇൻട്രസ്റ്റ്, ഇതിൻ്റെ റൈവൽറി. ഇതെപ്പോഴും ഇപ്പം ഇവൻ കുറച്ച് നേരത്തെ എന്നോട് ചോദിച്ചാൽ എന്താ അറിയാം, ചേച്ചിയോട്ടെ കുറച്ച് ബി പി കുറക്കുമെന്ന് എൻ്റെ അടുത്ത്. എനിക്ക് ബി പി ഇല്ലെന്ന് എനിക്കില്ല, കാരണം ഞാൻ കളി ഓൻ കളിക്കുന്ന ഞാൻ കമൻട്രി പറയുന്നു. ഓൻ ഇപ്പോൾ പണ്ട് ആദരണീയനായ നമ്മുടെ പി ടി ഉഷേൻ്റെ കോച്ച് ഉണ്ടായിരുന്നല്ലോ നമ്പ്യാർ സാറ്, അല്ലേ? അത് തന്നെ മരിച്ചുപോയ നമ്പ്യാർ സാറ് ഒരു പത്രസമ്മേളനത്തിൽ ഇതേപോലെ നിങ്ങളെപ്പോലെ സമ്പന്നമായ വേദിയോട് പറഞ്ഞെന്താ അറിയോ, ഇവിടെങ്ങനെ ബി ടി ഉഷ ഇരിക്കുകയാണ്, ഞാൻ നമ്പ്യാറാണെന്ന് വിചാരിക്കും. നമ്പ്യാർ സാറ് ചോദ്യം എല്ലാ ചോദ്യത്തിനും മൂപ്പറിലേക്കാണ് ചോദ്യം. അപ്പോൾ മൂപ്പറിൻ്റെ ഒരു മറുപടിയാണ്, ഓക്കെന്ത് ഓക്കാനോ, ഓക്ക് ഓടിയാൽ പോരെ, ടെൻഷൻ അടിക്കണമ്പോഴും ഞാനല്ലേ എന്ന് പറഞ്ഞതുപോലെ ഓന് കളിച്ചാൽ മതി. കമൻട്രി ബോക്സിൽ ഇതിരുന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം ബി പി ജന്മന ആയിപ്പോയി ബ്രദർ, ക്ഷമിക്കൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്നെ കേൾക്കുന്ന അറിയാം, തുടക്കം തൊട്ട് തന്നെ 90 മിനിറ്റ് ഒരേ ലെവലിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ബി പി ഒരു 140, 150 താഴെ 100, 100 നിന്ന് ഒരിക്കലും താഴെ പോവില്ല. എൻ്റെ ബി പി ഒരിക്കലും 100 നിന്ന് താഴെ പോവില്ല കേട്ടോ. ആർക്കെങ്കിലും എൻ്റെ ബി പിയെ കുറിച്ച് നാളെ ഏതെങ്കിലും പി എസ് സി ക്വസ്റ്റ്യൻ വന്നാൽ അതായിട്ട് എഴുതിക്കോ 140, 100 ശരാശരി. നമുക്കിപ്പോൾ വിനീത് കളിക്കുമ്പോൾ ഓ സി കെ വിനീത് അങ്ങനെയല്ല, നമ്മുടെ വിനീത് കളിക്കുന്നു, മലയാളി വിനീത്, സി കെ വിനീത്, മലയാളി, കേരളം, കേരളം, അങ്ങനത്തെ ആ ഒരു വികാരം എപ്പോഴും അതിൻ്റെ മേലത്തെ ലെവലിൽ പിടിച്ച് നിർത്തുന്നിടത്താണ് ഒരു ടൂർണമെൻറ്റിൻ്റെ വിജയം.